Hi all, welcome to another episode of Boosted. നമ്മൾ ഇന്നുള്ളത് അരുണാചലിലാണ്. ഡംബുക്ക് ഓഫ് റോഡ് ഇവൻ്റ് ഉണ്ട്. ഡംബുക്ക് ഓറഞ്ച് ഫെസ്റ്റിവലിൻ്റെ ഓഫ് റോഡ് ഇവൻ്റ് കവർ ചെയ്യാൻ വേണ്ടി കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഇത്രയും ദൂരം വന്നത് കാരണം ഇവിടെ കുറേ വെറൈറ്റി ഓഫ് റോഡ് വണ്ടികളുണ്ട്. അതിലത്തെ ഒരു വലിയ മോൺസ്റ്ററിനെ തന്നെ ഞാൻ ആദ്യം റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചുറ്റുവട്ടം തന്നെ ആദ്യം ഉണ്ടായിരുന്ന വണ്ടിയാണ്, ബാംഗ്ലൂർ ഉണ്ടായിരുന്ന വണ്ടിയാണ്. ഓൺഡ് ബൈ വൺ ഓഫ് ദ മെമ്പേഴ്സ് ഓഫ് ബോഡ, കേളചന്ദ്ര. വണ്ണല്ല, രണ്ടുപേര് ചേട്ടനും അനിയനായിരുന്നു. അവരാണ് ഈ വണ്ടി 1-2 RFC ഒക്കെ ഓടിയിട്ടുണ്ട്. 2-3 RFC ഓടിയിട്ടുണ്ട്. RFCയിൽ ഒരു സ്പെഷ്യൽ കാറ്റഗറി തന്നെയായിരുന്നു ഏറ്റവും ആദ്യം ഈ വണ്ടി. ഇന്ത്യൻ RFCയിൽ അങ്ങനത്തെ ഒരു കാറ്റഗറി കൊണ്ടുവരാൻ കാരണം ഈ വണ്ടിയായിരുന്നു. ദേ സോൾഡ് ദ കാർ ടു ആദിത്യ മെയിൻ ഓഫ് മോക്ക ഓഫ് റോഡേഴ്സ് ഫ്രം അരുണാചൽ. ആദിത്യയുടെ കയ്യിലാണ് ഈ വണ്ടി. ഇങ്ങനെ ആയിരുന്നില്ല ഇത്. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. ഒരു മോൺസ്ട്രസ് വണ്ടിയായിരുന്നു. ആ വണ്ടിയുടെ കോലം മാറ്റി ഒരുപാട് സ്ട്രിപ്പ് ചെയ്ത് വെയിറ്റ് എല്ലാം കുറച്ച് നൗ he has made it some 300 kilos lighter than what it was earlier. Specifications പറയുകയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ, പഠിച്ചാൽ തീരാത്ത അത്രയും സാധനങ്ങൾ ഇതിനകത്തുണ്ട്. അങ്ങനെ ഒരു വണ്ടിയാണ്. Now we'll come to the design. We'll talk about the design, suspension, engine and all separately. The design of the car overall, ഞാൻ എൻ്റെ ഫോൺ കയ്യിൽ വെച്ചിരിക്കുന്നത് ചില നേരത്തെ സ്പെസിഫിക്കേഷൻ എനിക്ക് തന്നെ ഓർക്കാൻ പറ്റില്ല. അത്രയും കൂടുതൽ സാധനങ്ങളുണ്ട്. ഇടയ്ക്ക് നോക്കി വായിക്കാൻ വേണ്ടി വെച്ചതാണ്. എന്തായാലും ഡിസൈൻ പറയാം. ഒരു MM550, ഒരു മോൺസ്റ്റസ് MM550 അത്രയേ ഉള്ളൂ ഫ്രണ്ടിൽ നിന്ന് കണ്ടാൽ. പക്ഷെ അങ്ങനെയല്ല. ടബ് എല്ലാം ഒരു MM550യുടെ ഒരു കംപ്ലീറ്റ് റോൾ കേജിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഇന്റഗ്രേറ്റഡ് റോൾ കേജോട് കൂടിയ ഒരു വണ്ടിയാണ് ഇത്. നേരത്തെ ഇതിന്റെ കോലം ഇങ്ങനെ ആയിരുന്നില്ല. കംപ്ലീറ്റ് കുറെ പൈപ്പിംഗ്, അതായത് കോമ്പറ്റീഷൻ സ്പെസിഫിക്കേഷൻസ് വെക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് കോമ്പറ്റീഷനിൽ വണ്ടി റിക്കവർ ചെയ്യാനും വിഞ്ചിങ് ചെയ്യാനും വണ്ടി മറിഞ്ഞ് കുത്തി നോ ഡ്രൈവ് ചെയ്താലും മറിയാതിരിക്കാനൊക്കെ വേണ്ടി കുറേ പ്ലംബിംഗ്, കുറേ പൈപ്പിംഗ് മുമ്പിലുണ്ടായിരുന്നു. പ്ലംബിംഗ് അല്ല, കുറേ പൈപ്പിംഗ്, അതൊക്കെ റോൾ കേജിന്റെ പാട്ടായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു മോൺസ്റ്റർ വണ്ടിയായിരുന്നു അത്. അതിനെ സ്ട്രിപ്പ് ഡൗൺ ചെയ്ത് ലൈറ്റ് വെയിറ്റ് ആക്കിയതാണ് ഇവർ സ്ട്രിപ്പ് ചെയ്ത് ഒരു ഓൾമോസ്റ്റ് ഒരു 2800 കിലോയുടെ അടുത്ത് വെയിറ്റ് ഉണ്ടായിരുന്ന വണ്ടി ഒരു 500 കിലോയുടെ അടുത്ത് വെയിറ്റ് അവർ കുറച്ചിട്ടുണ്ട്. 2700 കിലോ അങ്ങോട്ട് വെയിറ്റ് ഉണ്ടായിരുന്നു. നൗ ഇറ്റ് ഈസ് 2350, 2350 കിലോ വെയിറ്റ് ഉണ്ടെന്നാണ് പറയുന്നത് ഈ വലിയ ടയർ വെച്ചിട്ട്. അപ്പം ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് കണ്ടാൽ ഒരു MM550 തന്നെ വലിയ ടയറിൽ ഇരിക്കുന്ന ഒരു വണ്ടി. സസ്പെൻഷനൊക്കെ നമ്മുടെ ബിറ്റ്സിയിലൊക്കെ ഉള്ള പോലെ ORI ആണ് സസ്പെൻഷൻ. ഈ ORI ഇന്ത്യയിൽ വന്ന ഫസ്റ്റ് വണ്ടിയായിരിക്കും ഇത്. ORI മാത്രമല്ല, ഇതിൽ കണ്ടാൽ ORIയുടെ നോർമൽ സ്ട്രട്ട് പോലെയല്ല, ഒരു എന്താ പറയുക, ഒരു റിസർവർ, ഒരു ഗ്യാസ് റിസർവർ എക്സ്ട്രാ ഉണ്ട് അതിനകത്ത്. അതായത് ഭയങ്കര ഓവർ സൈസ്ഡ് സാധനമാണ്. അന്ന് ഈ വണ്ടി ഭയങ്കര ഹെവി ആയതുകൊണ്ട് അത്രയും വലിയ സസ്പെൻഷൻ അവർ വെച്ചതാണ്. കേളചന്ദ്ര ആയിരുന്നു ആക്ച്വലി. കേളചന്ദ്രയാണ് ഇന്നും ORIയുടെ ഇന്ത്യയിലെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. അപ്പം അങ്ങനെ കണ്ടാൽ ആ സ്ട്രട്ടുകൾ കാണാം. പിന്നെ സൂപ്പർഫിഷ്യലി ഇതൊക്കെ തന്നെ MM550 വലിയ ഫെൻഡേഴ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഫെൻഡേഴ്സ് ഉള്ളതൊന്ന് പൊക്കി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിൽ വിഞ്ചിന് വേണ്ടി ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്ക് എൻഡ് ഫുള്ള് ചോപ്പ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തിരിക്കുകയാണ്. യു വിൽ കം ടു ദ സൈഡ് ആൻഡ് ബാക്ക്. ഫ്രം ദ സൈഡ് ഇറ്റ് ലുക്സ് ലൈക്ക് എന്താ പറയുക, ഒരു റോൾ കേജ് വണ്ടി. നമ്മുടെ സ്ലോത്ത് ഒക്കെ പോലെ തന്നെ ഒരു ഫുള്ളി റോൾ കേജിൽ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന വണ്ടി. ഞാൻ ഈ സാധനങ്ങളൊക്കെ കണ്ടു. ഇതൊക്കെയാണ് പറഞ്ഞത് വിഞ്ച് ചെയ്യാൻ വേണ്ടി അവർ ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ ബാക്കിൽ ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. അത് കുറച്ച് കസ്റ്റമൈസ് ചെയ്തവർ. വലിയ കുറേ പൈപ്പ് ഉണ്ടായിരുന്നതൊക്കെ ഒഴിവാക്കി ലൈറ്റർ ചെറിയ പൈപ്പുകളാക്കി. ഈ പൈപ്പൊക്കെ ഭയങ്കര ഹെവി ഡ്യൂട്ടി പൈപ്പ്, ഇതൊക്കെ ലൈറ്റർ ആക്കി. പിന്നെ അതുപോലെ ഫുഡ് റെസ്റ്റ് എല്ലാം ഭയങ്കര ഹെവി ഡ്യൂട്ടി ആയിരുന്നു. റോക്ക് സ്ലൈഡർ ഫുഡ് റെസ്റ്റ് എന്നൊക്കെ പറയുന്ന സാധനം ഭയങ്കര ഹെവി ആയിരുന്നു. അതെല്ലാം ലൈറ്റർ ആക്കി. ഒരു ഫുൾ ഡോർ ഉണ്ടായിരുന്നു. ഒരു 550 കണ്ട ഒരു 550യുടെ ക്യാബിൻ ഫുൾ ഉണ്ടായിരുന്നു ഇതിന് ഫ്രണ്ടിൽ, ഇത്രയും ഭാഗം. അതെല്ലാം മാറ്റി അവർ പൈപ്പ് ഡോർ, സിമ്പിൾ ഡോർസ് ആക്കി. അത്രയൊക്കെയാണ് ഡിസൈൻ വൈസ് ഓൺ ദ സൈഡ്. അതുപോലെ റിയറിൽ, ഫ്രം ദ റിയർ ഒന്നുമില്ല. ഈ പൈപ്പുകളും ഈ പറഞ്ഞ മെയിൻ ഫ്രെയിമിൽ നിന്ന് വിഞ്ച് വെക്കാനുള്ള ബേസും അല്ലാതെ വേറെ കാര്യമായിട്ടൊന്നുമില്ല. ഈ ബീഫിയർ 40 ഇഞ്ച് ടയേഴ്സ്, ട്രപ്പഡോർ ടയേഴ്സ് മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ലാഡറിൻ്റെ, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ലാഡറിൻ്റെ ഫ്രെയിം, ലാഡറിൻ്റെ ബോക്സ് ഉണ്ട്. അതിൻ്റെ താഴെ വിഞ്ചുമുണ്ട്. ഇത്രയൊക്കെയാണ് ഡിസൈനിൽ ഈ വണ്ടി പറയാനുള്ളൂ. എനിവേ, ഇൻ ടേംസ് ഓഫ് ഡിസൈൻ, ദിസ് ഈസ് എ മോൺസ്റ്റർ, ദ റിയൽ മോൺസ്റ്റർ in terms of looks and design. Now we'll come to the performance part. First of all, we'll talk about the suspension. Talking about the suspension, ഇത് ഒരു 4-link സസ്പെൻഷൻ ആണ്. നേരത്തെ ഇതിനകത്ത് മെറ്റൽ, അതായത് ഇരുമ്പിൻ്റെ റോഡുകളായിരുന്നു, കണക്റ്റിംഗ് റോഡല്ല, ലിങ്ക് റോഡ്സ് ആയിരുന്നു.
ട്രെയിലിംഗ് ആംസ് ആയിരുന്നു. ഇപ്പോൾ 7075 എന്ന് പറഞ്ഞ ഗ്രേഡുള്ള അലുമിനിയത്തിൻ്റെ ലിങ്ക് റോഡ്സ് ആണ് ഉള്ളത്. 4 ലിങ്ക് റോഡും എല്ലാ ലിങ്ക്സും അലുമിനിയം ആക്കി ലൈറ്റർ ആക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞില്ലേ 100-300 കിലോ കുറച്ചു എന്ന് പറയുന്ന സാധനങ്ങൾ ഈ പറഞ്ഞ ലിങ്ക് റോഡ്സിലൊക്കെയാണ്. ലിങ്ക് റോഡ് ഫ്രണ്ടിൽ തന്നെ 4 എണ്ണം ഉണ്ട്. അതെല്ലാം 7075 ഗ്രേഡ് അലുമിനിയം ആക്കി. അതൊക്കെ ഹൈം ജോയിൻ്റ് ഒക്കെ വെച്ചിട്ട് തന്നെ. അപ്പോൾ 4 ലിങ്ക് സസ്പെൻഷനാണ് ഇതിനകത്തുള്ളത്. അതിൽ സ്ട്രെറ്റ് ഉപയോഗിച്ചിരിക്കുന്ന ORIയുടെ എക്സ്റ്റേണൽ റിസർവോയറുള്ള, അതായത് ബിഗ് എക്സ്റ്റേണൽ റിസർവോയറുള്ള ഫ്രണ്ട് സസ്പെൻഷൻ. 16 ഇഞ്ച് ട്രാവലാണ് ഈ സ്ട്രെറ്റിന്. 4 സൈഡും അത് തന്നെയാണ് കേട്ടോ. 4 സ്ട്രെറ്റും 16 ഇഞ്ച് ട്രാവൽ തന്നെയാണ്. ഫ്രണ്ടിൽ മാത്രം എക്സ്റ്റേണൽ റിസർവോയർ ഉണ്ട്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ എഞ്ചിൻ്റെ ഹീറ്റൊക്കെ വരുമ്പോൾ ഓയിലും അല്ലെങ്കിൽ എയർ ഗ്യാസ് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സ്പേസ് വേണ്ടി വരും എന്ന് വിചാരിച്ച് ചെയ്തതായിരിക്കാം. അതല്ലെങ്കിൽ ഈ വെയിറ്റ് താങ്ങാൻ. ആക്ച്വലി ഐ ഡോണ്ട് നോ മച്ച് അബൌട്ട് ഇറ്റ്. സോ അതാണ് സസ്പെൻഷൻ ഫ്രണ്ടിൽ. റിയറിൽ ചെറിയ റിസർവോയർ, മിനി റിസർവോയറുള്ള ഇതേപോലെ തന്നെ 16 ഇഞ്ച് സസ്പെൻഷൻ. 4 ലിങ്ക് എന്ന് ഞാൻ പറഞ്ഞു. ഫ്രണ്ടും റിയറും ഇത് തന്നെ. സസ്പെൻഷൻ പാർട്ടിൽ സംസാരിക്കേണ്ട മെയിൻ സാധനം ഈ വണ്ടിയിൽ നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതായിട്ടുള്ളത് ഡിഫറൻഷ്യൽസ് ആണ്. ഡാണ 70, ഡാണ 60 നമ്മൾ കേട്ടിട്ടുണ്ടാവും പല വണ്ടികളിലും. നമ്മുടെ ജീപ്പിലൊക്കെ ഡാണ 44 ആണ്. ഇതിൽ ഡാണ 60 എന്ന് പറയുന്ന ഒരു സീരീസ് ഫ്രണ്ട് ഡിഫറൻഷ്യലാണ് നമ്മുടെ നാട്ടിൽ ഏതെല്ലാം ട്രക്കുകളിലൊക്കെ വരുന്നത്. പക്ഷേ ഇതൊരു കസ്റ്റം മെയ്ഡ് ഫ്രണ്ട് ഡിഫറൻഷ്യലാണ്. ഇവർ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന 4x4 ലവേഴ്സിന് അറിയാവുന്ന കുറേ സാധനങ്ങൾ, ഓഫ് റോഡ് ലവേഴ്സ്, വണ്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് റാംഗ്ലറിലൊക്കെ ചെയ്യുന്ന കുറേ അപ്ഗ്രേഡ് പോലത്തെ ഒരു സാധനമാണ് ഡാണ 60 ഡിഫറൻഷ്യലിൽ ARB ലോക്കേഴ്സും അതിൻ്റെ നക്കിൾസ് എന്താണ് മാഗ്നം എന്ന് പറയുന്ന ഒരു നക്കിളാണ്. ആക്ച്വലി അത് ബ്രാൻഡ് ക്രെയിൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ മാഗ്നം എന്ന സീരീസ് നക്കിളാണ് ഈ വണ്ടിക്കകത്തുള്ളത്. അതിന് തന്നെ സ്റ്റിയറിങ്ങിൻ്റെ ആം മുകളിലേക്ക് കയറ്റി വെച്ചു. നോർമലി താഴെയാണ് വരാറ്. സ്റ്റിയറിംഗ് ആംസ് എല്ലാം മുകളിലേക്ക് എക്സ്റ്റെൻഡഡ് സ്റ്റിയറിംഗ് ആംസ് വെച്ചു. അപ്പം ഇതാണ് ഫ്രണ്ട് ഡിഫറൻഷ്യൽ. റിയറിൽ അതായത് ഡാണ 60 ഡിഫറൻഷ്യൽസ് ഇൻ ദ ഫ്രണ്ട് ആൻഡ് വിൽ ഗോ ടു ദ റിയർ. അത് ഡാണ 70 ആണ്. പിന്നെ അതുപോലെ ഉള്ള സസ്പെൻഷൻ പാർട്ടിൽ തന്നെ പറയേണ്ട സാധനമാണ് സ്റ്റിയറിംഗ്. ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് നമ്മുടെ സ്ലോത്തിലൊക്കെ ഉള്ള പോലത്തെ സ്റ്റിയറിംഗ് ആണ്. പക്ഷേ ഇതിനുള്ളത് എന്താണ് സെൽഫ് സെൻറ്ററിങ് ഒരു സെറ്റപ്പ് ഇതിനകത്തുണ്ട്. ഇത് സൈഡിലേക്ക് തിരിച്ചാലും ഓട്ടോമാറ്റിക്കായിട്ട് സെൻറ്ററിലേക്ക് വരും. അങ്ങനെ ഒരു പ്രത്യേകത ഇതിനകത്തുണ്ട്. പിന്നെ ലോക്കേഴ്സിൻ്റെ കാര്യം പറയണം നിർബന്ധമായിട്ട്. ARBയുടെ ലോക്കേഴ്സാണ്. ആക്സിൽസ് എല്ലാം ക്രോമോളി ആക്സിൽസ് ആണ്. അത്രയൊക്കെയാണ് ഫ്രണ്ട് ഡിഫറൻഷ്യലിൻ്റെ പാർട്ട്. ഇനി റിയർ ഡിഫറൻഷ്യലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ഡിഫറൻഷ്യലിലുള്ള പോലെ തന്നെ ഫ്രണ്ട് ഡിഫറൻഷ്യലിൽ ബ്രേക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല. ഡിസ്ക് ബ്രേക്ക് കൺവേർട്ടഡ് ആണ് ഈ വണ്ടി. ഡിസ്ക് ബ്രേക്ക് കൺവേർഷൻ ഫ്രണ്ടിൽ ചെയ്തിട്ടുണ്ട്. അതേ പണി തന്നെ റിയറിലും ചെയ്തിട്ടുണ്ട്. ഈ വണ്ടിയിൽ നമ്മുടെ വണ്ടിയിലൊക്കെ ഉള്ള പോലെ ഫിഡിൽ ബ്രേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു മോൺസ്റ്റർ വണ്ടി കൊണ്ട് ലോക്കൽ കോമ്പറ്റീഷനും, അതായത് ഫിഡിൽ ബ്രേക്ക് ഒക്കെ ഉപയോഗിക്കേണ്ട പോലത്തെ ഒരു കോമ്പറ്റീഷൻ ഓടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഫിഡിൽ ബ്രേക്ക് ഇത്രയും പവറുള്ള വണ്ടിയാണ്. ഫിഡിൽ ബ്രേക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയ ബൂസ്റ്റേഴ്സ് വേണം. അപ്പോൾ ബൂസ്റ്റേഴ്സ് എല്ലാം ഒഴിവാക്കി ഫിഡിൽ ബ്രേക്ക് എല്ലാം ഒഴിവാക്കി കളഞ്ഞു ഈ വണ്ടിക്കകത്ത്. ഇപ്പോൾ ഇതിനകത്ത് ഫിഡിൽ ബ്രേക്ക് ഇല്ല. അപ്പം ഇപ്പോൾ ഉള്ളത് ഡാണ 70 ആക്സൽസ് ആണ്. അതിൽ എന്താ പറയുക, ഡിസ്ക് ബ്രേക്സ് ഉണ്ട്, ഫിഡിലില്ല കേട്ടോ. പിന്നെ 17 ഇഞ്ച് മെത്തേഡിൻ്റെ റേസ് വീൽസ് സസ്പെൻഷൻ പാർട്ടിൽ പറയേണ്ട സാധനങ്ങളാണ്. 17 ഇഞ്ച് മെത്തേഡിൻ്റെ അലോയ് വീൽസ് ആണ് അതിനകത്തുള്ളത്. അതിൻ്റെ മുകളിൽ 40 ഇഞ്ച് 40 ഇഞ്ച് ടയറുള്ള ഒരേ ഒരു വണ്ടി ആയിരിക്കാം ഇന്ത്യയിൽ. അതായത് കോമ്പറ്റീഷൻ വണ്ടി ഒരേ ഒരു വണ്ടി ആയിരിക്കാം. മഹീന്ദ്രയുടെ ക്ലബ് ചലഞ്ചിനൊക്കെ 40 ഇഞ്ച് അപ് ടു 35, 37, അപ് ടു 40 എന്നൊക്കെ പറഞ്ഞ് കുറേ ഇത് പറയാറുണ്ട് സ്പെസിഫിക്കേഷൻ. അങ്ങനെ RFCയിൽ അപ് ടു 40 ഇഞ്ച് എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു. അങ്ങനെ വന്നതാണ് ഈ വണ്ടിയിൽ 40 ഇഞ്ച് ടയേഴ്സ്. 40 ഇഞ്ച് ടയർ ഇട്ടിട്ട് തന്നെ ഈ വണ്ടി RFC ഒക്കെ ഓടിയിട്ടുള്ളത്. അപ്പം ദാറ്റ് ഈസ് ഓൾ അബൌട്ട് ദ സസ്പെൻഷൻ. റിയറിൽ ORI കണ്ടു, ഫ്രണ്ടിലും ഇതേപോലെ തന്നെ ORI ആണ് വിത്ത് എക്സ്റ്റേണൽ റിസർവോയർ. ദെൻ ഐ ഹോപ്പ് സസ്പെൻഷൻ പാർട്ടിലുള്ള ഷാസി NGCS 550യുടെ ഷാസിയാണ് ഇതിനകത്തുള്ളത്. അവിടെ ഇവിടെയും കുറേ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു എക്സ്റ്റൻഡഡ് പാർട്ടിലാണ് വിഞ്ച് കയറ്റി വെച്ചിരിക്കുന്നത്. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് ദ സസ്പെൻഷൻ. നൗ ദ മെയിൻ തിങ് ഈസ് ദ ഡ്രൈവ് ട്രെയിൻ ഓഫ് ദിസ് കാർ, ദ പെർഫോമൻസ് പാർട്സ്. വിൽ കം ടു ദാറ്റ്. ടോക്കിംഗ് അബൌട്ട് ദ പെർഫോമൻസ് പാർട്സ്, ഇതിൻ്റെ എൻജിൻ ആദ്യം ഇത് കാണിച്ചുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പറയാം. എൻജിൻ റൂം ഞാനൊന്ന് തുറന്ന് കാണിക്കാം. പുറത്തൊക്കെ പോയി പരിചയമുള്ള അല്ലെങ്കിൽ പുറത്തൊക്കെ വണ്ടിയുടെ വർക്ക്ഷോപ്പുകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് പേർക്ക്, നമ്മുടെ മെക്കാനിക് മെഹബൂബക്കാക്കൊക്കെ ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. വണ്ടിയുടെ എഞ്ചിനാണിത്. 5300 cc ഷെവർലയുടെ താഹോ എന്നൊക്കെ പറഞ്ഞ വണ്ടിയിൽ വന്ന 5300 cc, അതായത് 5300 cc V8 എഞ്ചിനാണ് ഇതിനകത്തുള്ളത്. പെട്രോൾ എഞ്ചിൻ, V8 പെട്രോൾ എഞ്ചിൻ. ഇറ്റ് ഗിവ്സ് ആൻ ഔട്ട്പുട്ട് ഓഫ് ചേൺസ് ഔട്ട് ആൻ ഔട്ട്പുട്ട് ഓഫ് സം 340 bhp on the crank. സോ എൻജിൻ സ്പെസിഫിക്കേഷൻ ഞാൻ പറഞ്ഞു. അതിൻ്റെ തന്നെ എന്താ പറയുക 4L60E എന്ന് പറയുന്ന സീരീസ് ഒറിജിനൽ, അതായത് ഷെവർലെ താഹോയിലൊക്കെ വന്ന ഒറിജിനൽ ഗിയർ ബോക്സ്, അതായത് ഒറിജിനൽ ഗിയർ ബോക്സ് തന്നെയാണ്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ്, 4 സ്പീഡ് ഓട്ടോമാറ്റിക്.
ആ ഗിയർ ബോക്സ് ആണ് ഈ വണ്ടിക്കകത്തുള്ളത്. ഇതിൽ കസ്റ്റം കുറച്ച് പ്ലംബിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എയർ ഇൻടേക്ക് ഒക്കെ പെർഫോമൻസ് സിലിക്കോൺ പൈപ്പൊക്കെ മാറി, ഇൻടേക്ക് BMCയുടെ പെർഫോമൻസ് ഫിൽറ്ററൊക്കെ വെച്ചു. പിന്നെ അതുപോലെ ചെയ്തിരിക്കുന്ന ഓൾട്ടർനേറ്റേഴ്സ് മാറിയിട്ടുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങൾ, എല്ലാ ഫിൽറ്റേഴ്സിനും എല്ലാ ഓയിൽ കൂളേഴ്സും അങ്ങനെയൊക്കെ കുറേ കസ്റ്റം സാധനങ്ങളാണ്. അതായത് ഇതിൻ്റെ എന്താ പറയുക, ട്രാൻസ്മിഷൻ്റെ ഓയിൽ കൂളർ ബാക്കിൽ വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ നോർമൽ ഓയിൽ കൂളറും ഓയിൽ ഫിൽറ്ററും എല്ലാം കസ്റ്റം സാധനങ്ങൾ. ഒരു ഡ്യുവൽ ഫാൻ ഉള്ള വലിയ അലുമിനിയം കോറുള്ള റേഡിയേറ്ററാണ് ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. പെർഫോമൻസ് അപ്ഗ്രേഡ്സ് മുഴുവൻ ഈ സാധനത്തിനകത്തുണ്ട്. ഈ പറഞ്ഞ 340 bhp കിട്ടുന്ന, അതായത് ഈ വണ്ടി ഓടിക്കുമ്പോൾ അറിയാം ഇത് ഇത്രയും ഹെവി വണ്ടിയാണെങ്കിലും ഓൺ ദ ത്രോട്ടിൽ അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ അതുപോലെ ഈസിയാണ്, ഭയങ്കര സ്മൂത്താണ്. അതായത് ബ്ലഡി പവർഫുൾ എൻജിൻ. ദാറ്റ്സ് ഇറ്റ്. ഇനി പറയാനുള്ള മറ്റൊരു സാധനം ഇതിൻ്റെ ഗിയർ ബോക്സ് ആൻഡ് ട്രാൻസ്ഫർ കേസ്. 4L60E എന്ന് ഞാൻ പറഞ്ഞു, അതാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ്. പിന്നെ ട്രാൻസ്ഫർ കേസ്, അതായത് 4x4 കൺവേർഷൻ ചെയ്തിരിക്കുന്നത് ട്രാൻസ്ഫർ കേസ് വെച്ചിട്ട്. അത് അറ്റ്ലസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അറ്റ്ലസ് ട്രാൻസ്ഫർ കേസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ട്രക്കിനൊക്കെ ഉപയോഗിക്കുന്ന ലോ റേഞ്ച് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ കോമ്പറ്റീഷൻ പോലെ മാത്രമല്ല, റോക്ക് റോളിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഓഫ് റോഡേഴ്സിന് ഒരുപാട് പേർക്ക് കേട്ട് പരിചയമുണ്ടാവാം. റോക്ക് റോളിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന അറ്റ്ലസ് എന്ന് പറഞ്ഞ ട്രാൻസ്ഫർ കേസ്. അറ്റ്ലസ് ട്രാൻസ്ഫർ കേസിൻ്റെ പ്രത്യേകത ഈ വണ്ടിയുടെ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ വണ്ടിയിലുള്ള ട്രാൻസ്ഫർ കേസ് ഫ്രണ്ടിന് വേണ്ടി, അതായത് ഇപ്പോൾ നമുക്ക് ഈ വണ്ടി ഫ്രണ്ട് വീൽ ഡ്രൈവ് ആയിട്ട് ഓടിക്കണം, ഫ്രണ്ട് വീൽ ഡ്രൈവ് മാത്രമായിട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു സെലക്ഷൻ ഉണ്ട്. റിയർ വീൽ ഡ്രൈവ് മാത്രമായിട്ട് ഓടിക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരു സെലക്ഷൻ. പിന്നെ ഫ്രണ്ട് വീൽ ഡ്രൈവ് ഹൈയിലും ഓടിക്കാം, ഫ്രണ്ട് വീൽ ഡ്രൈവ് ലോയിലും ഓടിക്കാം. അതുപോലെ തന്നെ റിയർ വീൽ ഡ്രൈവ് ഹൈ റേഞ്ചിലും ലോ റേഞ്ചിലും ഓടിക്കാം. പിന്നെ ലോ റേഞ്ചിൻ്റെ കാര്യം 3 സെലക്ഷൻ, നോർമൽ 1:1 സെലക്ഷൻ്റെ പുറമെ വേറെ 3 സെലക്ഷൻ ഓഫ് ലോ റേഞ്ച് റിഡക്ഷൻ ഈ വണ്ടിക്കുണ്ട്. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു റേഷ്യോ നോക്കുകയാണെങ്കിൽ, ഫസ്റ്റ് ഗിയറിൽ ഇത്ര സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി സ്പീഡിൽ കുറയ്ക്കാൻ പറ്റും നോർമലി ഒരു വണ്ടിയുടെ. അതായത് 2 ആണ്, 2.4, 2.5, 2.7 ഒക്കെ വരും നോർമലി ഒരു വണ്ടിയുടെ ലോ റേഞ്ച് ഇട്ടാൽ അതിൻ്റെ റിഡക്ഷൻ. അതിൻ്റെ ഒരു റേഷ്യോ ആണ് കേട്ടോ. അത് ഫസ്റ്റ് ഗിയറും അതിൻ്റെ എഞ്ചിൻ്റെ ഡ്രൈവും തമ്മിലുള്ള റേഷ്യോ ആണ് ഞാൻ ഈ പറഞ്ഞ സാധനം. പിന്നെ അതിൽ നിന്ന് മാറി 3.8 എന്ന് പറഞ്ഞ് വേറൊരു റേഷ്യോ, അത് ഒരു സെലക്ഷനാണ്, ഗിയർ സെലക്ഷനാണ്. ആ ഗിയർ ഇട്ട് കഴിഞ്ഞാൽ 3.8 റേഷ്യോയിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് 10.3, അതായത് 10 തവണ റെഡ്യൂസ് ചെയ്യും. ഇപ്പോൾ നോർമൽ പവറിനേക്കാളും 10 തവണ റിഡക്ഷനുള്ള മറ്റൊരു ഗിയർ. അങ്ങനെ 3 റിഡക്ഷൻ, നോർമൽ 1:1 പുറമെ 3 റിഡക്ഷനുള്ള ഒരു ട്രാൻസ്ഫർ കേസാണ് ഈ വണ്ടിക്കുള്ളത്. അതിന് പുറമെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഫ്രണ്ട് വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, റിയർ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം, ഫ്രണ്ടും റിയറും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഈ പറഞ്ഞ റേഷ്യോസ് എല്ലാം സെലക്ട് ചെയ്യാം. അത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു അറ്റ്ലസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ട്രാൻസ്ഫർ കേസാണിത്. സോ ദാറ്റ്സ് ഓൾ അബൌട്ട് ദ ട്രാൻസ്ഫർ കേസ്. ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഇൻ്റഗ്രേറ്റഡ് റോൾ കേജ് ഉള്ള ഒരു വണ്ടി. അതിൽ തന്നെ ഈ പറഞ്ഞ കട്ട് ഓഫ് സ്വിച്ച്, അതല്ലാതെ കുറേ ലൈറ്റ്സിൻ്റെ സ്വിച്ച്, പിന്നെ അതിന് പുറമെ ECMൽ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിനൊരു പിഗ്ഗി ബാങ്ക് ECU, അതായത് സ്റ്റാൻഡ് അലോൺ ECU ഉണ്ടാക്കി വെച്ചിട്ടാണ് ഈ വണ്ടിയുടെ വയറിങ് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മുടെ വണ്ടിയിലൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ECUയുടെ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാൻ വേണ്ടി ഈ വണ്ടി അവർ നേരത്തെ ഒരു സ്റ്റാൻഡ് അലോൺ ECU ഇതിനായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ് ഈ വണ്ടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി എല്ലാ ഡീറ്റെയിലും, അതായത് നമ്മൾ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ കാണുന്ന ബാക്കി എല്ലാ ഡീറ്റെയിലും ഇങ്ങനെ ഒരു ടാബ് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കംപ്ലീറ്റ് കൺട്രോൾസ്, ലോക്കേഴ്സിൻ്റെ സ്വിച്ച്, രണ്ട് 400C എന്ന് പറയുന്ന VIRൻ്റെ മോഡൽ VIRൻ്റെ 2 കംപ്രസറാണ് ഇതിൻ്റെ ബാക്കിലുള്ളത്. ആ കംപ്രസറിൻ്റെ സ്വിച്ച്, അതുപോലെ ഓരോ കൺട്രോൾസ്, ബാക്കി എല്ലാ കൺട്രോൾസ്, റേഡിയേറ്റർ, ഫാൻ, അങ്ങനത്തെ ഓരോ സാധനങ്ങളുടെയും കൺട്രോൾ സ്വിച്ചസാണിത്. ARB ലോക്കേഴ്സിൻ്റെ സ്വിച്ച്. പിന്നെ കാണാനുള്ള സാധനം, എല്ലാവരും അതിശയിക്കുന്ന സാധനങ്ങളാണ്. ഇത്രയും ലിവേഴ്സ് എന്തിനാണെന്ന് നോർമലി വാട്സാപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഓഫ് റോഡേഴ്സിൻ്റെ ഇടയിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഏറ്റവും കൂടുതൽ ചർച്ച നടക്കുന്ന ഒരു സാധനമാണ് ഇത്രയും ഗിയർ. ഇതിൻ്റെ മെയിൻ ഗിയർ ബോക്സിൻ്റെ ട്രാൻസ്ഫർ ഷിഫ്റ്ററാണ്. അതായത് നോർമലി നമ്മുടെ റിവേഴ്സ് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു 4 സ്പീഡ് ഗിയർ ബോക്സിൻ്റെ 4 സ്പീഡ് ഓഫ് റോഡ് ഗിയർ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ ഷിഫ്റ്ററാണിത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഹൈ ലോ ഷിഫ്റ്റർ ഉണ്ട്. അതായത് ഹൈയിൽ ഫ്രണ്ടിലിട്ട ഹൈ, താഴെ ഇട്ട ലോ. ഇതാണ് അതിൻ്റെ ഏറ്റവും ഞാൻ പറഞ്ഞ 10.43 ഷിഫ്റ്റർ. 10.3 എന്ന് പറയുന്ന ഏറ്റവും കൂടിയ റിഡക്ഷൻ അല്ല, റോക്ക് റോളിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടിയ റിഡക്ഷൻ ഉള്ള ഷിഫ്റ്റർ. പിന്നെ ഇതിലുള്ളത് ഈ 2 ലിവേഴ്സ് ഷിഫ്റ്റ് ചെയ്യുന്നത്, ഇത് 2-3 ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട് ഈ സാധനങ്ങൾ ഉപയോഗിക്കാൻ. ഇതിൽ തന്നെ ചിലത് ഒന്ന് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഫ്രണ്ട് മാത്രം ഉപയോഗിക്കാം, അതല്ലെങ്കിൽ റിയർ മാത്രം ഉപയോഗിക്കാം. അങ്ങനെ പല കോമ്പിനേഷൻസും ഈ 2 ഷിഫ്റ്റേഴ്സിലുണ്ട്. അതുപോലെ എന്താണ് പറയുക, ഇതാണ് 2.7 എന്ന് പറഞ്ഞ റിഡക്ഷൻ. ഈ ഗിയർ ലിവറാണ് 3.8 എന്ന് പറഞ്ഞ റിഡക്ഷൻ. അങ്ങനെ ഞാൻ പറഞ്ഞു ആദ്യം 3 റിഡക്ഷൻ ഉണ്ടെന്ന്. 2.7, 3.8 ആൻഡ് ദിസ് ഈസ് ദ 10.3 റിഡക്ഷൻ. ഇതിൻ്റെ റിഡക്ഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നമ്മുടെ വീഡിയോയുടെ കൂടെ ഇൻക്ലൂഡ് ചെയ്യാം.
പിന്നെയുള്ള നാലാമത്തെ അഞ്ചാമത്തെ ലിവർ ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക്. അങ്ങനെ 4 ലിവേഴ്സ് ഉണ്ട്. എല്ലാവരും ഒന്ന് കൺഫ്യൂസ്ഡ് ആവും എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഇത് മെയിൻ ഗിയർ ബോക്സ്, ഇതിൻ്റെ ഒരു റിഡക്ഷൻ, രണ്ടാമത്തെ റിഡക്ഷൻ, ഇതാണ് ഏറ്റവും കൂടിയ റിഡക്ഷൻ റോക്ക് റോളിങ്ങിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഉള്ളത് ഈ 2 ലിവേഴ്സിലാണ് ബാക്കി എല്ലാ കൺട്രോൾസും. അതായത് ഫ്രണ്ട് വീൽ കൺട്രോൾ ചെയ്യാം, റിയർ വീൽ കൺട്രോൾ ചെയ്യാം, അതുപോലെ റിഡക്ഷനുകൾ അതിൽ തന്നെ റിഡക്ഷൻസ് കൺട്രോൾ ചെയ്യാം. അതൊക്കെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ പാർട്ടിൽ പറയാനുള്ളത്. പിന്നെ നോർമൽ ഒരു കോമ്പറ്റീഷൻ വണ്ടിക്ക് വേണ്ട റോൾ കേജ്, റാലി സീറ്റ്സ്, അതുപോലെ 4 പോയിന്റ് സീറ്റ് ബെൽറ്റ്സ്, അങ്ങനെ 6 പോയിന്റ് ആണെന്ന് തോന്നുന്നു, അതെ അല്ല 4 പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് ആ സാധനങ്ങളെല്ലാം അതിനകത്തുണ്ട്. പിന്നെ ഇത്രയും വലിയ എഞ്ചിനും ഗിയർ ബോക്സും ആയതുകൊണ്ട് അതിൻ്റെ ഹീറ്റെല്ലാം, ഉള്ളിലേക്കുള്ള ഹീറ്റൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹീറ്റ് സിങ്കും ഡാമ്പിങ് എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നമ്മളിതൊന്ന് പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം ഈ വണ്ടി. We'll take this car for a spin.